ചുരുക്കി പറഞ്ഞാൽ നമുക്ക് വീട് നിർമ്മാണത്തിന് നല്ലൊരു പൈസ ലാഭിക്കാം. അതെ, പകുതി പൈസ വരെ ലാഭിക്കാം. മോൾഡ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ എല്ലാ സാധനവും ഒരേ ഡിസൈനിലായിരിക്കും, വേറെ വ്യത്യാസം ഉണ്ടാവില്ല. നമ്മൾ കൈകൊണ്ട് ചെയ്യുമ്പം പല രീതിയിലാവും. ഫിനിഷിംഗ് ഒക്കെ എങ്ങനെയാണ്? ഫിനിഷിംഗ് നല്ല ഫിനിഷിംഗ് ആണ്. ഡെയിലി മോൾഡിലാക്കുന്നതാണ് നല്ല ഫിനിഷിംഗ് ആണ്. അപ്പൊ ഇതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് എന്താണ് ഇതിൽ പറയാം? ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ തന്നെ ഇവിടെ എൻ്റെ നാട് തിരുവനന്തപുരമാണ്. അവിടെ നിന്ന് ഇവിടെ വന്ന് സ്ഥാപനം എല്ലാം തുടങ്ങി നടത്തിയിട്ട് 25 വർഷത്തിന് മേലെയായി. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയില്ലേ സംഭവം അതിന്റെ ക്വാളിറ്റിയുടെ കാര്യം? ഇതുവരെ ആരും കംപ്ലൈന്റ് പറഞ്ഞിട്ടുമില്ല. നല്ല രീതിയിലാണ് ചെയ്തു കൊടുക്കുന്നത്. സാധാരണ കല്ല് കെട്ടിയിട്ട് ചെയ്യുമ്പോൾ നല്ല പൈസയാവും. മുകളിലൊരു സ്ലാബ് വാർക്കുന്ന പൈസ വേണ്ട. അതെ. അപ്പൊ നമുക്കിപ്പോ എന്തെങ്കിലും ഒരു വീട് പണി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്കൊരു മോഡൽ ഓർമ്മ വന്നത്. അപ്പൊ എങ്ങനെ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ മോഡൽ ഉണ്ടായി ഉറപ്പായിട്ട് ചെയ്തു തരും.